Hello, my dear students. Today class we are going to learn the 9th chapter. That is, what is its name? It's raining. മഴ പെയ്യുകയാണ് അല്ലേ? Appu ate banana. Who is Appu? Appu is an elephant. Appu പഴം കഴിക്കുകയാണ്. Appu likes banana very much. We all know that elephants like banana. He plucks and eat banana from the trees every day. എല്ലാ ദിവസവും ഒരു വാഴക്കൊല എടുത്ത് കഴിക്കാറുണ്ട്. One day he saw that the banana trees were dropping. It had not rained for a long time. അതായത് ഈ വാഴയൊക്കെ വീഴാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം എന്താ? കുറേ നാളായി മഴ പെയ്തിട്ട് അല്ലേ? It must get water in my trunk, said Appu. അത് ആ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കണം. എങ്ങനെയാ വെള്ളം ഒഴിക്കുക? തുമ്പിക്കൈ കൊണ്ട് കോരിയിട്ട് അപ്പു ആ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചു. He started walking towards the river. പുഴയോരത്തേക്ക് അപ്പു മെല്ലെ നടന്നു തുടങ്ങി. അപ്പു drank water till he was happy. He bathed his body with his trunk. ധാരാളം വെള്ളം അപ്പു അതിൽ നിന്ന് കുളിക്കുകയും ചെയ്തു. എന്നിട്ട് എന്താ ചെയ്ത്? Then he carried water in the trunk and poured it in the banana trees. വെള്ളം തുമ്പിക്കൈ കൊണ്ട് കോരിയിട്ട് എല്ലാ വാഴയും നനച്ചു. As soon as the banana trees got water, they came alive. അല്ലേ? വാഴയ്ക്ക് വെള്ളം കിട്ടിയതുകൊണ്ട് ഉടനെ അത് ജീവൻ വെച്ചു. അല്ലേ? പിന്നീട് അത് കുലയ്ക്കാൻ തുടങ്ങി. Appu said, from now on, I will get water for you every day. After that, you will give me ripe and tasty bananas. ഇനി എല്ലാ ദിവസവും ഞാൻ ഈ വാഴ നനയ്ക്കും. അപ്പോൾ നിങ്ങൾ എനിക്ക് നല്ല മധുരമുള്ള പഴം തരുമല്ലോ അല്ലേ? How did Appu know that the banana tree needed water? എങ്ങനെയാണ് അപ്പുവിന് മനസ്സിലായ banana trees, that is വാഴയ്ക്ക് വെള്ളം ആവശ്യമാണെന്ന് എപ്പോഴാണ് മനസ്സിലായ? That is, it started dropping. We have noticed അല്ലേ? നമ്മൾ മനസ്സിലാക്കിയിരുന്നു അത് വീഴാൻ തുടങ്ങിയപ്പോഴാണ്. Here see, banana trees were dropping. അത് മനസ്സിലാക്കിയപ്പോഴാണ് അപ്പു എന്ത് ചെയ്തത്? വെള്ളം ഒഴിക്കാൻ തുടങ്ങിയത്. From where do the plants growing around your house get water? നിങ്ങളുടെ വീട്ടിലൊക്കെ ചെടികൾ വളരുന്നില്ലേ? എവിടെ നിന്നാണ് അവർക്കൊക്കെ വെള്ളം കിട്ടുക? See, from our well. കിണറ്റിൽ നിന്ന് വെള്ളം കോരിയിട്ടാണ് നമ്മൾ ചെടികൾക്കൊക്കെ നനയ്ക്കുക. Appu drank water from the river till he was happy. Have you seen animals drinking water? Where? Yes, we have seen animals drinking water. അല്ലേ? നമ്മൾ പെറ്റ്സ് ഒക്കെ കണ്ടിട്ടില്ലേ? നമ്മൾ വെള്ളം വെച്ച് കൊടുത്താൽ അത് വെള്ളം കുടിച്ചിട്ട് മതിയാവുമ്പോൾ പോവാറുണ്ട് അല്ലേ? Have you ever given water to any animal? If yes, which animal? നിങ്ങൾ എപ്പോഴെങ്കിലും അനിമൽസിന് വെള്ളം കൊടുക്കാറുണ്ടോ? ഏതൊക്കെ അനിമൽസിനാണ് വെള്ളം കൊടുക്കാറ്? നിങ്ങളുടെ വീട്ടിലൊക്കെ പെറ്റ്സ് ഉണ്ടാവും അല്ലേ? പെറ്റ്സിനൊക്കെ നമ്മൾ വെള്ളം പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട് അല്ലേ? Some animals are not given water by anyone. From where do they drink water? That is, some animals, ചില അനിമൽസിന് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണ കണ്ടിട്ടില്ലേ നമ്മൾ? അവർക്കൊന്നും വെള്ളം കിട്ടാറില്ല. അപ്പൊ അവർ എവിടെ നിന്നാണ് വെള്ളം കുടിക്കാറ്? സോ യു ഹാവ് ടു നോട്ടീസ്. അതായത് അതൊക്കെ ചിൽഡ്രൻസ്, കുട്ടികളുടെ ഡ്യൂട്ടിയാണ്. അനിമൽസിന് വെള്ളം കിട്ടിയില്ലെങ്കിൽ അവർക്ക് ഫ്രണ്ടിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുക. അപ്പൊ അനിമൽസ് കുടിച്ചിട്ട് പോയിക്കോളും. You read in the story that Appu watered the banana tree. But elephants do not water trees. അല്ലേ? ഈ ആനകളൊക്കെ ചെടി നനയ്ക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇവിടെ അപ്പു എന്തുകൊണ്ടാണ് ചെടി നനച്ചത്? കാരണം അപ്പുവിന് മധുരമായിട്ടുള്ള പഴം കൊടുത്തിരുന്നത് ആരാ? വാഴയാണ് കൊടുത്തിരുന്നത്. So he liked to water the banana tree. Where do plants get water from? Plants mostly get water from. Plantsനൊക്കെ എവിടെ നിന്നാണ് വെള്ളം കിട്ടാറ്? മഴയിൽ നിന്നാണ് അവർക്ക് വെള്ളം കിട്ടാറ് അല്ലേ? When it rains, plants seems to get a new look. അപ്പോൾ മഴയുള്ള സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ? പ്ലാന്റ്സിനൊക്കെ ഒരു പുതിയ ഉണർവ്, ഒരു പുതിയൊരു ഉഷാറ് ആയിട്ട് അവർ നിൽക്കണത്. വെള്ളം ഇല്ലാത്തപ്പോൾ അവർ അങ്ങനെ വാടി നിൽക്കണത് ശ്രദ്ധിച്ചിട്ടില്ലേ? So you should water the plants and should keep a nice garden. അല്ലേ? എല്ലാവരുടെ വീട്ടിലും ഒരു നല്ലൊരു പൂന്തോട്ടം നമുക്ക് വെക്കണം. Next is a poem about clouds. മേഘങ്ങളെ കുറിച്ചുള്ള ഒരു പോയമാണ്. അത് എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്? ഇറ്റ് ഇസ് ട്രാൻസ്ലേറ്റഡ്, ഹിന്ദിയിൽ നിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തതാണ്. റിട്ടേൺ ബൈ ഹാരിഷ് നിഗം. ഹാരിഷ് നിഗമാണ് ഇത് എഴുതിയത്. എന്താ അതിൽ പറയണേ? ഫെയർ ആൻഡ് വൈറ്റ്, ഗ്രേ ആൻഡ് ബ്ലാക്ക്. അല്ലേ? നമ്മൾ മേഘത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് എന്താ ആദ്യം തോന്നുക? വെള്ള കളറാണോ അതോ ചാരനിറമാണോ ബ്ലാക്ക് ആണോ ഏത് കളറാണോ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല അല്ലേ? ചില സമയത്ത് ക്ലൗഡ്സ് arrive in a magic pack. Elephants and horses, dogs and fawns. Sometimes they look like a pair of swans. In moments they come, in moments they go. ചില സമയത്ത് നമുക്ക് മേഘം നോക്കും പല മൃഗങ്ങളുടെ ഷേപ്പ്, ആനയാണോ അതോ കുതിരയാണോ നായയാണോ പല ഷേപ്പിൽ നമുക്ക് മേഘം നോക്കുമ്പോൾ കാണാറുണ്ട് അല്ലേ? ഇൻ moments they come. പെട്ടെന്ന് വരികയും പെട്ടെന്ന് അപ്രതീക്ഷിതമാവുകയും ചെയ്യുന്നതാണ് മേഘങ്ങൾ. Sometimes they freeze and for weeks they stay. അതായത്
മൂടൽ മഞ്ഞ് പോലെ അങ്ങനെ അവർ കുറേ നാളത്തേക്ക് നിൽക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ വെയിൽ വരുമ്പോഴേക്കും പെട്ടെന്ന് ഡിസപ്പിയർ ആവുകയും ചെയ്യും. Sometimes they pour, sometimes they thunder, spreading the colors in a rainbow of wonder. അതായത് മഴ വരണ മുമ്പ് നമുക്ക് കാണാം അല്ലെ, with your colors we can see on the shadow of the rain, isn't it? Sometimes they hail, pelting the ground, breaking the glass in ringing chimes, and they will touch. That is, when we are looking, it seems that it is touching the ground and breaking the glass in the, അതായത് തണ്ടർ, ഇടിമിന്നലൊക്കെ വരുന്ന സമയത്ത് ജനൽ കമ്പികൾ തുളച്ചു കയറി കൊണ്ടകത്ത് ചെല്ലാറില്ലേ? That is the ringing chimes. The poet saw many things in the clouds. Have you ever seen anything in these clouds? അല്ലേ, the poet കുറേ കാര്യങ്ങൾ ക്ലൗഡ്സ് നോക്കിയിട്ട് എഴുതി. നമ്മൾ എപ്പോഴെങ്കിലും ഇത്തരം കാര്യങ്ങൾ ക്ലൗഡ്സിൽ നിന്ന് കാണാറുണ്ടോ? Yes, we had seen everything, whatever the poet say. പോയിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളും ശ്രദ്ധിച്ചിട്ടുണ്ട് അല്ലേ? What all do the clouds do? എല്ലാ ക്ലൗഡ്സും എന്താ ചെയ്യുന്നത്? Have you ever seen a rainbow? നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു റെയിൻബോ കണ്ടിട്ടുണ്ടോ? റെയിൻബോ കണ്ടിട്ടുണ്ടോ? What can you see a rainbow? When you can say, നമ്മൾ എപ്പോഴാണ് റെയിൻബോ കാണാ? മഴ വരുന്ന സമയത്ത് അല്ലേ? മഴ വന്ന ശേഷം just a shadow of it is behind, it is seen a rainbow. How do you feel when it rains? മഴ പെയ്യുന്ന സമയത്ത് you feel happy. The plants, animals, every creatures in the world, in the universe feels happy. Apart from clouds, what do you see when it rains? That is, മേഘങ്ങളെ കൂടാതെ മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെയാ കാണുക? That is animals dancing, and the clouds will be moving apart, then the rivers flowing. ഇതൊക്കെയല്ലേ നമുക്ക് കാണാൻ പറ്റുക? Making paper boats. നമ്മളുടെ മെയിൻ we are busy. നമ്മൾ എന്തിൽ ബിസി ആയിരിക്കും? അപ്പോൾ പേപ്പർ ബോട്ട് ഉണ്ടാക്കുന്നതിനും അത് വെള്ളത്തിലേക്ക് ഒഴുക്കി വിടുന്നതിലും ബിസി ആയിരിക്കും നമ്മൾ അല്ലേ? Have you had any problems during rain? Rain ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടോ? Due to rain, if any, means make a picture of it and represent it in your notebook. Okay, that's all about this chapter. Thank you.